أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. بسم الله الرحمن الرحيم. سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقدا. ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا. ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا. اللهم صل وسلم وبارك عليه. قال الله عز وجل: لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال: كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام ب2000 عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه. فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار. ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط. صلى الله على سيدنا محمد صلى الله عليه وسلم
صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي ارتكبت على الخطا غير حصر وعداد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الشفاعة هب لنا في القيامة مشفقا واهلنا إن ضاع يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين يا رحمن يا رب ഞങ്ങളെ ഓതിയതായ മദ്ഹിന മൗലിദിനെ നീ സ്വീകരിക്കണേ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
മഹബത്ത് കിട്ടാനുള്ള കാരണമാക്കണേ അല്ലാഹ്. അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ ആശിഖീങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ പവിത്രമായ ദിവസങ്ങൾ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതും ഓതിയതും ചൊല്ലാൻ പോകുന്നതും ഓതാൻ പോകുന്നതുമായ എല്ലാ പ്രവർത്തനങ്ങളും നീ ഖബൂലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. എല്ലാവിധ മഹത്വങ്ങളുടെയും ഹദറാത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബറിനെ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ പവിത്രമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ തുടക്കം റഹ്മാനായ റബ്ബേ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഈ മാസത്തിൽ ധാരാളമായിട്ട് മദ്ഹുകൾ ചൊല്ലാൻ, സ്വലാത്തുകൾ ചൊല്ലാൻ റഹ്മാനായ റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അവിടുത്തെ മഹബ്ബത്ത് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അവിടുത്തെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. അവിടുത്തെ ചര്യകൾ മുറുകെ പിടിച്ചുകൊണ്ട് പൂർണ്ണ അഹ്ലി സുന്നത്ത് വൽ ജമാഅത്തിലായിക്കൊണ്ട് അടിയുറച്ചുകൊണ്ട് ജീവിക്കാനും അവസാനം കലിമ ചൊല്ലി മരണപ്പെടാനും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളാക്കിയ മാതാപിതാക്കള്, ഉസ്താദുമാര്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവര്, കുടുംബക്കാര്, കൂട്ടുകാര് റഹ്മാനായ റബ്ബേ ഞങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെല്ലാം ഉണ്ടോ അവർക്കൊക്കെ നീ ആഫിയത്തും ദീർഘായുസ്സിനി പ്രദാനം ചെയ്യണേ റഹ്മാനേ. റഹ്മാനേ റബ്ബേ ഞങ്ങളിൽ നിന്ന് മൗത്തായവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. നീ മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. ബർസഖിയായ ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റഹ്മാനേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനേ. നിന്റെ ലിഖാ കാണാനുള്ള സൗഭാഗ്യം നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഇത് കാരണമായിട്ട് ഞങ്ങൾ ഈ ചൊല്ലിയത് കാരണമായിട്ട് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ ചൊല്ലിയ കാരണം കൊണ്ട് ഞങ്ങളെ വീട്ടില്, മക്കളില്, കുടുംബത്തില് ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രവർത്തനങ്ങളിൽ, ജോലികളിൽ, ആരോഗ്യത്തിൽ, ഇബാദത്തുകളിൽ റഹ്മാനായ റബ്ബേ ഞങ്ങൾ ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതുമായ എല്ലാവിധ പ്രവർത്തനങ്ങളിലും എല്ലാ നിലക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നീ നൽകണേ അല്ലാഹ്. നീ ഐശ്വര്യം നൽകണേ അല്ലാഹ്. നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. ربنا عليك توكلنا وإليك أنبنا وإليك المصير آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم إن شاء الله. മൻഖൂസ് മൗലിദിന്റെ ഒരു ഭാഗമാണ് ഓതിയിട്ടുള്ളത്. ഇങ്ങനെ ഓരോ ദിവസവും ഓതാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആവശ്യക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മുടെ ഈ ചാനലിൻ്റെ പേര് മദ്രസ ഖുർആൻ പഠന സഹായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾക്കൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കാനുള്ള അവസരങ്ങളാണ്. എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും എല്ലാവിധ സപ്പോർട്ടുകളും അല്ലാഹു തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.